ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എസ് പി ഫോട്ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ RCB വേഴ്സസ് CSK തമ്മിലുള്ള മത്സരത്തിൻ്റെ പ്രിവ്യൂസും പ്രെഡിക്ഷൻസും ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വീഡിയോ യൂസ്ഫുൾ ആകും, കാരണം ഈ രണ്ട് ടീമുകളും തമ്മിൽ അത്യാവശ്യം രണ്ട് ടീമും സ്ട്രോങ് ആയിട്ടുള്ള ടീമുമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫാൻ സപ്പോർട്ടുള്ള ടീമാണ്. തീർച്ചയായിട്ടും ഈ മത്സരം നിങ്ങൾ SLO GL ഒക്കെ കളിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, കാരണം ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിന്ന് ഇതുവരെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കയറി ജോയിൻ ചെയ്യുക, കാരണം നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലാണ് ഫൈനൽ ടീംസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. മസ്റ്റായിട്ട് കയറി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മെമ്പേഴ്സ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെമ്പേഴ്സ് ഗ്രൂപ്പിലും കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ മത്സരത്തിലോട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു വേഴ്സസ് ചെന്നൈ സൂപ്പർ കിങ്സ് മാച്ച് നമ്പർ 24 ആണ്. അപ്പോൾ ഈ ഒരു മത്സരം നടക്കുന്നത് ചിന്നസ്വാമി സ്റ്റേഡിയം, ബാംഗ്ലൂരുവിലുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. അതുപോലെ തന്നെ മൺഡേ April 17 കൃത്യം 7:30 മത്സരം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പിച്ചിനെ പറ്റി പറയുന്നതിന് മുന്നേ നമുക്ക് റീസെൻ്റായിട്ട് ഈ ഒരു ഗ്രൗണ്ടിൽ നടന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ റീസെൻ്റായിട്ട് നടന്ന മാച്ചസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് നമ്മൾ ടാറ്റ IPL പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തൊരു ആപ്ലിക്കേഷനാണ്, അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇരു ടീമുകളുടെയും പോയിന്റ് നില നമ്മൾ നോക്കുന്ന സമയത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു 7th പ്ലേസിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ആണെങ്കിൽ 6th പ്ലേസിലുള്ളത്. ഇരു ടീമുകളും 4 മത്സരം കളിച്ച് 2 പിന്നും 2 ലോസുമാണ്. ഓക്കെ, അത്യാവശ്യം റൺറേറ്റുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സിനാണ്, അതുകൊണ്ടാണ് പോയിന്റ് ടേബിളിൽ 6th സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ റീസെൻ്റായിട്ടൊരു മത്സരം നടന്നു. ബട്ട് ആ ഒരു മത്സരം നടന്നത് ഡേ ടൈം ആയതുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ റിവ്യൂ നമ്മൾ ഏറ്റവും അവസാനം കൺസിഡർ ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം ഒന്ന് നോക്കാം. 7:30 തന്നെയാണ് ആ ഒരു മത്സരം നടന്നിരുന്നത്. ഫസ്റ്റ് ബാറ്റിംഗ് നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായിരുന്നു. 222 റൺസിന് 2 നഷ്ടത്തിലായിരുന്നു. അതേസമയം നമ്മുടെ ലക്നൗ ആണെങ്കിൽ 213 റൺസിന് 9 നഷ്ടത്തിന് വിൻ ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് ടേക്ക് ചെയ്ത് ആരാ നോക്കിക്കഴിഞ്ഞാൽ മുഹമ്മദ് സിറാജ്, അതുപോലെ പാർണൽ, ഹർഷൽ പട്ടേൽ, ഫാസ്റ്റ് ബോളേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് ഒരു വിക്കറ്റ് സ്പിന്നർ എടുത്തുള്ളത്. അതുപോലെ തന്നെ ഇപ്പുറത്ത് നോക്കുമ്പോഴും ഫാസ്റ്റ് ബോളറാണ്, ഏകദേശം 8 ഫാസ്റ്റ് ബോളേഴ്സും 2 സ്പിന്നേഴ്സും ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതലും ഇവിടെ ഫാസ്റ്റ് ബോളേഴ്സിന് എന്തെങ്കിലും വിക്കറ്റ് കിട്ടാറുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം സ്കോറാണെങ്കിലും ഒരു 180 അപ്പോൾ കൺഫേം ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ ഒരു പിച്ചെന്ന് പറഞ്ഞാൽ ബാറ്റിങ്ങിന് കുറച്ചുകൂടി നല്ല രീതിക്ക് അഡ്വാൻറ്റേജ് ഉള്ള ഒരു പിച്ചാണ്. ഓക്കെ, അതിന് മുന്നൊരു നടന്ന ഒരു മത്സരം നോക്കാം. അതിലാണെങ്കിൽ ഫസ്റ്റ് ബാറ്റിംഗ് നമ്മുടെ ചെന്നൈ മുംബൈ ഇന്ത്യൻസിനായിരുന്നു. 171 റൺസിന് 7 നഷ്ടത്തിൽ. അതേസമയം നമ്മുടെ ബാംഗ്ലൂരു ആണെങ്കിൽ 172 റൺസിന് 2 നഷ്ടത്തിൽ 16th ഓവറിൽ വിൻ ചെയ്യുക ചെയ്ത്. ഇവിടെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീണത് തീർച്ചയായിട്ടും ഫാസ്റ്റ് ബോളേഴ്സിന് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഓവറോൾ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഫാസ്റ്റ് ബോളേഴ്സിന് തന്നെയാണ്. നല്ല ഡ്യൂ ഫാക്ടറും അഡ്വാൻറ്റേജും എല്ലാം ഫാസ്റ്റ് ബോളേഴ്സിനാണ്. സ്പിന്നേഴ്സിന് ഇവിടെ വലിയതായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത് ഡേ ടൈമിൽ നടന്നൊരു മത്സരമാണ്. ഈ ഒരു മത്സരത്തിൽ വിക്കറ്റ് ടേക്ക് നോക്കിയാൽ മുഹമ്മദ് സിറാജ് 2, വൈശാഖ് വിജയ്കുമാർ 3, ഫാസ്റ്റ് ബോളറാണ് പാർണൽ 1 ഫാസ്റ്റ് ബോളറാണ് ഹാസിരംഗ 1 സ്പിന്നറാണ്. 1 മാത്രമേ സ്പിന്നറിന് കിട്ടുള്ളൂ. കൂടുതലും ഇവിടെ ഓൾറൗണ്ട് നോക്കും, മിച്ചൽ മാർഷ് 2, അതുപോലെ ബാക്കി 3-4 സ്പിന്നേഴ്സാണ്. ഓവറോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ പറയുകയാണെങ്കിൽ ഒരു 100%ൽ 75% ഇപ്പോൾ ഫാസ്റ്റ് ബോളേഴ്സിന് തന്നെയാണ് സപ്പോർട്ടൻസ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും കൺസിഡർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വിക്കറ്റ് വീഴ്ചയൊക്കെ അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. ബാറ്റിംഗ് സപ്പോർട്ടാണ്, ബട്ട് ഏറെക്കുറെ ബൗളിംഗ് വൈസ് നോക്കുന്ന സമയത്ത് ബൗളിങ്ങിൽ ഫാസ്റ്റ് ബോളേഴ്സിനാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പോൾ ബാറ്റിങ്ങും അത്യാവശ്യം നല്ല രീതിക്ക് ഓപ്പണേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ മിഡിൽ ഓർഡേഴ്സിനെയും കവർ ചെയ്യാൻ ശ്രമിക്കുക. മിഡിൽ ഓർഡേഴ്സ് ആരാണ്, അതുപോലെ തന്നെ ഓപ്പണിംഗ് ആരാന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. മത്സരം പിച്ച് റിപ്പോർട്ടിനെ പറ്റി, ഇനിയിപ്പോൾ ബാറ്റിംഗ് ഫ്രണ്ട്ലി പിച്ചാണ്. ഫസ്റ്റ് ബോളിംഗ് ചൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട്. ചീസിങ് ടീമാണ് കൂടുതലും വിൻ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ബോളിംഗ് ഫസ്റ്റാണ് ഞാൻ പറഞ്ഞത്, നല്ല ഡിസിഷൻ. അപ്പോൾ പിച്ചിനെ പറ്റിയൊക്കെ അത്രയേ ഉള്ളൂ, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ RCB വേഴ്സസ് ചെന്നൈത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ നോക്കാതിന് 3 മത്സരം പ്ലേ ചെയ്ത് 1 വിന്നും 2 ലോസുമാണ്. ഫാഫ് ടുപ്ലിസിയാണ് ടീം ലീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടോപ്പ് 4 റൺസ്കോറേഴ്സ് ആയിട്ട് ആരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാഫ് ടുപ്ലിസി 175 റൺസ്, അതുപോലെ തന്നെ വിരാട് കോഹ്ലി 164 റൺസ്, അതുപോലെ തന്നെ ഗ്ലെൻ മാക്സ്വെൽ 73 റൺസ്,
അതുപോലെ 76 runs, അതുപോലെ തന്നെ ഡേവിഡ് വില്ലി 20 runs, അതുപോലെ ടോപ്പ് 4 വിക്കറ്റ് ടേക്കേഴ്സ് ആണെങ്കിൽ മുഹമ്മദ് സിരാജ് 5 wickets, അതുപോലെ തന്നെ കരൺ ശർമ്മ 5 wickets, ഹർഷൽ പട്ടേൽ 4 wickets, അതുപോലെ തന്നെ പാർണൽ 3 wickets. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ന്യൂസ് ഓഫ് ചെന്നൈ സൂപ്പർ കിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ 3 മത്സരങ്ങൾ ചെയ്ത് 2 runs പിന്നെ 1 run ലോസാണ്. എം എസ് ധോണി ടീം ലീഡ് ചെയ്യുന്നത്. ടോപ്പ് 4 റൺ സ്കോറേഴ്സ് ആരൊക്കെയാണ് നോക്കിക്കഴിഞ്ഞാൽ ഗേക്വാഡ് 197 runs, ഡിവോൺ കോൺവേ 98 runs, അതുപോലെ തന്നെ അജിൻകെ രഹാനെ 92 runs, ശിവാൻ ദുബൈ 82 runs ഉണ്ടോ. അതുപോലെ തന്നെ ടോപ്പ് 4 വിക്കറ്റ് ടേക്കേഴ്സ് ആണെങ്കിൽ നമ്മുടെ ദിഷ്പാണ്ഡെ 7 wickets, അതുപോലെ തന്നെ ജഡേജ 6 wickets, അതുപോലെ തന്നെ മൊയിൻ അലി 5 wickets, ഹംഗേക്കർ 3 wickets കേട്ടോ. അതുപോലെ തന്നെ RCB വേഴ്സസ് CSK പ്രോബബിലി പ്ലേയിങ്ങിൽ അത് നോക്കുന്നതിന് മുന്നേ ഇതുവരെ നമ്മുടെ കുബേര ഫാൻറ്റസി ആപ്ലിക്കേഷൻ യൂസ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുബേര ഫാൻറ്റസിയിൽ അടിപൊളി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ കുബേര ഫാൻറ്റസി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ സെക്കൻഡ് ഇൻസ് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഇൻസൊക്കെ നല്ല രീതിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുട്ടോ. കാരണം ഒരുപാട് റിസ്ക്കൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. ബിക്കോസ് ഒരു ടീമിൻ്റെ ഫസ്റ്റ് ബാറ്റിംഗ് കഴിഞ്ഞാൽ ലോ സ്കോറിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പണൻ്റെ ഓപ്പണേഴ്സ് കയറി റൺസ് അടിച്ച് വിൻ ചെയ്യും. അങ്ങനെ സിമ്പിൾ ലോജിക്ക് വെച്ച് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഡ്യൂ ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു 5 players കാണാൻ പറ്റുമല്ലോ. ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ലോക്കി ഫെർഗുസൺ. ഇതിൽ ക്യാമറോൺ ഗ്രീനാണ് ഏറ്റവും കൂടുതൽ പോയിൻ്റ് എടുക്കുക എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ക്യാമറോൺ ഗ്രീനെ പിക്ക് ചെയ്യുക. നമ്മുടെ ഓപ്പോണൻ്റ് ഇപ്പോൾ തൽക്കാലം ഇഷാൻ കിഷനെ പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറോൺ ഗ്രീനെ എടുത്ത് കഴിഞ്ഞാൽ ഇഷാൻ കിഷനെക്കാളും പോയിൻ്റ് ക്യാമറോൺ ഗ്രീൻ എടുത്തെങ്കിൽ നിങ്ങൾ അവിടെ ഈസി ആയിട്ട് വിന്നാവും. നിങ്ങൾ 3888 രൂപ കൊടുത്ത് 7000 രൂപ കിട്ടും. നിങ്ങളുടെ ഓപ്പോണൻ്റ് ആരാന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നല്ല രീതിക്ക് എൻ ചെയ്യാൻ പറ്റുന്നൊരു അപ്ലിക്കേഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കുബേരയിൽ നമ്മുടെ ഡ്രീം11 299 രൂപയ്ക്ക് ജോയിൻ ചെയ്യുന്ന കോണ്ടസ്റ്റ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെറും 260 രൂപയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ ശ്രമിക്കുക നമ്മുടെ കുബേര ഫാൻറ്റസി. പിന്നെ അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ വിഷൻ ഇല്ല എന്ന് പറഞ്ഞ അപ്ലിക്കേഷനെ പറ്റിയാണ്. ഈ ഒരു അപ്ലിക്കേഷനെ പറ്റി പറയുന്ന സമയത്തും ഒരുപാട് കോണ്ടസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡെയിലി ഗീവേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു കിഡിലിൻ്റെ അപ്ലിക്കേഷനാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളത് എന്തായാലും കൺസിഡർ ചെയ്യണം. കാരണം ഗീവേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ 0 rupees ജോയിൻ ചെയ്യുന്നതിന് ഫസ്റ്റ് വന്ന 5000 രൂപയാണ്. നിങ്ങൾ 1 രൂപ കൂടെ മുടക്കണ്ട, വെറുതെ കോൺടസ്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് വന്ന 5000. അങ്ങനെ പലതരത്തിൽ നിങ്ങൾക്ക് ഹൈ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ തന്നെ ആയിരിക്കും. മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വിഷൻ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടുത്തായി പറയാൻ പോകുന്നത് നമ്മുടെ സ്പോർട്ടസി എന്ന് പറഞ്ഞ അപ്ലിക്കേഷനെ പറ്റിയാണ്. ഈ ഒരു അപ്ലിക്കേഷനെ പറ്റി പറയുന്ന സമയത്ത് അടിപൊളിയാണ്. ഇതിലും പോപ്പ് എന്ന് പറഞ്ഞ വിൻഡോ ഉണ്ട്. അതായത് 5 players ഏറ്റവും കൂടുതൽ പോയിൻ്റ് എടുക്കാൻ ചാൻസ് ഉള്ള ആരും അവരെ പിക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സാധാ ട്രീമിലുകളിൽ കാണുന്ന പോലെ തന്നെ കോൺടസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ 1 രൂപ തുടങ്ങി 1000, 10000 രൂപ വരെയുണ്ട്. എല്ലാം നിങ്ങളുടെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ടോ ആ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും കളിക്കാനും സാധിക്കും. പിന്നെ അടുത്തായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ചോയ്സിലോ എന്ന് പറഞ്ഞ അപ്ലിക്കേഷനാണ്. നമ്മുടെ റിങ്കൂസിംഗ് ആണ്, ബ്രാൻഡ് അംബാസിഡർ, അതുപോലെ തന്നെ ലീഡർ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി ഗീവേയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു അപ്ലിക്കേഷനാണ് ഇത്, കണ്ടില്ലേ? 0 rupees ജോയിൻ ചെയ്താൽ ഫസ്റ്റ് വന്ന 500. നമ്മൾ 1 രൂപ കൂടെ മുടക്കേണ്ട ആവശ്യമില്ല, വെറുതെ കയറി കൊടുത്താൽ മതി, ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൽ കോപ്പ് എന്ന് പറഞ്ഞ വീണ്ടും കോപ്പ് മീൻസ് ആ ഡുവോ സെയിം തന്നെയാണ്. 5 players ഉണ്ടാവും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോയിൻ്റ് എടുക്കാൻ ചാൻസ് ഉള്ള ആരാണോ അവരായിട്ട് പിക്ക് ചെയ്യുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആയുള്ള പ്രൈസിന് ഇവിടെ കോൺടസ്റ്റും ജോയിൻ ചെയ്യുക കേട്ടോ. മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. നമ്മുടെ കുബേര ഫാൻറ്റസി സ്പോർട്ടസ് വിഷനിലും ചോയ്സിലും അതുപോലെ തന്നെ ബാറ്റ്ബോളിലും ഫാൻറ്റസി അക്കട ഫാൻറ്റാഫിറ്റ് ഇതിൻ്റെ എല്ലാ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നിങ്ങൾ നമ്മുടെ റെഫർ കോഡ് വഴി തന്നെ കയറാൻ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റീസോൾവ് ചെയ്ത് വരാൻ വേണ്ടിയാണ് നമ്മൾ റെഫർ കോഡ് യൂസ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ RCB വേഴ്സസ് CSK തമ്മിലുള്ള പ്രോബബിലി പ്ലേയിങ് 11 ആയിട്ടുള്ള പ്ലെയേഴ്സ് ആരൊക്കെ നോക്കിയാൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ് ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. വിരാട് കോഹ്ലി, ഫാഫ് ടുപ്ലിജി, മാർഫൽ റൂമർ, അതുപോലെ തന്നെ ഗ്ലാൻ മാക്സ്വെൽ, ഷബാസ് അഹമ്മദ്, ദിനേശ് കാർത്തിക്, പാർണൽ, അതുപോലെ തന്നെ ഹാസി റംഗ, അതുപോലെ ഹർഷൽ പട്ടേൽ, അതുപോലെ വൈശാഖ് വിജയ്കുമാർ, അതുപോലെ മുഹമ്മദ് സിരാജ്. ഇത്രയും പേരാണ് നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു പോസിബിളി പ്ലേയിങ് 11 ആയിട്ടുള്ള. അതുപോലെ തന്നെ നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിലോട്ട് നോക്കുകഴിഞ്ഞാൽ ഡിവോൺ കോൺവേ, റിസ്വാൻ ഗേക്വാഡ്, അജിൻ കെ രഹാനെ, മൊയിൻ അലി, അമ്പാട്ടി റായുഡു, അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ, MS ധോണി, മിച്ചൽ സാന്തർ, മഹേഷ് തീക്ഷ്ണ, അതുപോലെ തന്നെ ആകാശ് സിംഗ്, തുഷാർ ദിഷ്പാണ്ഡെ, ഇത്രയും പേരാണുള്ളത്. അപ്പോൾ ഇതിൽ മെയിൻലി ഡെത്ത് ഓവേഴ്സ് കവർ ചെയ്യുന്ന ആരാണെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ടാകും. നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലോട്ട് നോക്കിയാൽ മുഹമ്മദ് സിരാജ് ഉണ്ട്, ഹർഷൽ പട്ടേൽ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വിജയ് ശങ്കർ ഉണ്ട്. ഈ 3 പേരാണ് ഡെത്ത് ഓവേഴ്സ്. അതുപോലെ തന്നെ പാർണലുണ്ട്. ഇവരാണ് ഡെത്ത് ഓവേഴ്സ് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വിജയ് ശങ്കർ ഒരു സ്പിന്നറാണ്, സോറി എൻ്റെ മിസ്റ്റേക്കാണ്, പാർണലിന് പകരം വിജയ് ശങ്കറിൻ്റെ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരാണ്. പിന്നെ അതുപോലെ തന്നെ ഹാസിരംഗ 4 overs പറയുന്ന ഒരു സ്പിന്നറാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻ കേസ് നമ്മുടെ ഗ്ലെൻ മാക്സ്വെൽ ബോൾ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഷബാസ് അഹമ്മദ് ഒരു സ്പിന്നർ ആയതുകൊണ്ട് ബോളിംഗ് ചാൻസസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ CSKയിലോട്ട് നോക്കുകയാണെങ്കിൽ മെയിൻലി ഡെത്ത് ഓവേഴ്സ് പറഞ്ഞ് നമ്മുടെ തുഷാർ ദിഷ്പാണ്ഡെ, അതുപോലെ തന്നെ നമ്മുടെ ആകാശ് സിംഗ്, അതുപോലെ നമ്മുടെ
സ്പിന്നേഴ്സായിട്ട് പിന്നെ ആരാ അല്ല ഫാസ്റ്റ് ബൗളേഴ്സായിട്ട് പിന്നെ ഇപ്പോൾ ആരാള്ള തുഷാർ ദേശ്പാണ്ഡെ ആകാശ് സിംഗും മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ വേറെ ആരുമില്ല. ഐ തിങ്ക് സ്കോറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും. എന്തെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് എന്തായാലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഇവിടെ രണ്ട് ഫാസ്റ്റ് ബോളേഴ്സേ ഉള്ളൂ, തുഷാർ ദേശ്പാണ്ഡെ ആകാശ് സിംഗും ആണ്. പിന്നെ സ്പിന്നേഴ്സായിട്ട് മഹേഷ് തീക്ഷ്ണ, സാന്ദർ അബിൽ, ജഡേജ, മൊയിനലി ഒക്കെ ആണ് ഉള്ളത്. ഇപ്പോൾ തീർച്ചയായിട്ടും മൊയിനലിക്ക് 1-2 ഓവേഴ്സ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. മിച്ചൽ സാന്ദർ കളിക്കുകയാണെങ്കിൽ 4 ഓവേഴ്സ് കൺഫേം ആയിട്ട് കിട്ടും. ജയവേന്ദ്ര ജഡേജയ്ക്കും റൺസ് കൊടുക്കുന്നില്ലെങ്കിൽ 4 ഓവേഴ്സ് വരെ കിട്ടും. മഹേഷ് തീക്ഷ്ണ തീർച്ചയായിട്ടും 4 ഓവേഴ്സ് കിട്ടുന്ന ഒരു സ്പിന്നറാണ്. കാരണം പുള്ളിക്കാരൻ ഒരു അടിപൊളി എക്സ്പീരിയൻസ് സ്പിന്നർ ആയതുകൊണ്ട് തീർച്ചയായിട്ടും പുള്ളിക്കാരന് ബൗളിംഗ് കൊടുക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സ് വേഴ്സസ് RCB, നമ്മുടെ ജസ്റ്റ് ഒരു പ്രിവ്യൂ ടീം ക്രിയേറ്റ് ചെയ്യുക. അതിനായിട്ട് നമ്മൾ ജസ്റ്റ് ബൗളിംഗ് സെക്ഷനിലോട്ട് പോയിട്ട് മെയിൻ ബോളേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ വിജയ്കുമാർ ഫാസ്റ്റ് ബോളറാണ് കേട്ടോ. ഐ തിങ്ക് എനിക്ക് പറ്റിയ പിന്നെയും പറ്റിയ മിസ്റ്റേക്കാണ്. അതുപോലെ തന്നെ ഗ്ലെൻ മാക്സ്വെൽ, ജഡേജ, മൊയിൻ അലി. ഓക്കെ, അതുപോലെ തന്നെ ബാറ്റിങ്ങിലാണെങ്കിൽ വിരാട് കോഹ്ലി. കാരണം തീർച്ചയായിട്ടും എല്ലാ മത്സരങ്ങളിലും ഡ്രീം ടീമിൽ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ബാറ്റിംഗ് സപ്പോർട്ട് ഉണ്ട് പുള്ളിക്ക്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ക്യാപ്റ്റൻ VC ഓപ്ഷന് സേഫ് ആരാന്ന് ചോദിക്കും. അത് അക്കോർഡിംഗ് യു ആണ്. ഇപ്പോൾ കറൻ്റ് ഉള്ള ഫോമും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വിരാട് കോഹ്ലി എല്ലാവരും ക്യാപ്റ്റൻ കിട്ടും. ബട്ട് ക്യാപ്റ്റനും കുറച്ച് റിസ്ക്കാണ്. കാരണം ഓപ്പോസിറ്റ് ടീം കുറച്ചുകൂടെ മെച്യൂർഡ് ആയതുകൊണ്ട്, ഐ മീൻ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയതുകൊണ്ടും ബോളിംഗ് സ്ട്രെങ്ത് ഉള്ളതുകൊണ്ടും ചിലപ്പോൾ പെട്ടെന്ന് ഔട്ടാനുള്ള ചാൻസസ് പോസിബിലിറ്റീസ് ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് വൈസ് ക്യാപ്റ്റൻ കൊടുക്കുക. ക്യാപ്റ്റൻസി നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻ്റ് ആണെങ്കിൽ കൊടുത്തോളൂ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ മൊയിൻ അലിയാണ് വൈസ് ക്യാപ്റ്റൻസി കൊടുത്തത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു പ്രിവ്യൂ ടീമാണോ ഇത്? നമ്മുടെ ഒരു പ്രിവ്യൂ ടീം മാത്രമാണ്. ഫൈനൽ ടീം നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യും. ഇൻ കേസ് നിങ്ങൾക്ക് മുഹമ്മദ് സിരാജിന് പകരം അഗസ്റ്റ് സിംഗിനെ വേണം എടുക്കാൻ കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.